എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനമാസം, അതായത് മാർച്ച് 15 തുടങ്ങി ഏപ്രിൽ 13 വരെയുള്ള സമയം മിക്ക നക്ഷത്രക്കാർക്കും ഉള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥാനം അനുസരിച്ചും നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ അനുസൃതമായും ഫലങ്ങൾ നിങ്ങൾക്ക് നേടാനാകുന്നതായിരിക്കും. ചിലർക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ കൂടെ ഉണ്ടാകും. ഇത്തരക്കാർക്ക് ജീവിതത്തിൽ അഭൂതപൂർവമായ ഉയർച്ച ഈ കാലയളവിൽ സാധ്യമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളുടെ പരിശ്രമം, അതുപോലെ കഠിനാധ്വാനം എന്നിവ അനുസരിച്ചായിരിക്കും. മീനമാസം, അതായത് മാർച്ച് 15 തുടങ്ങി ഏപ്രിൽ 13 വരെയുള്ള സമയം 27 നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഗുണദോഷങ്ങൾ കൈവരുന്നു എന്നതിനെ പറ്റിയാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ, നിങ്ങളെ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വേണ്ടപ്പെട്ടവരിലേക്കും ഈ വീഡിയോ എത്തിക്കും എന്ന പ്രതീക്ഷയോടുകൂടി നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി തന്നെ മേടക്കൂറാണ്, അശ്വതി ഭരണി കാർത്തിക തന്നെ ആദ്യ കാൽഭാഗം. വരുന്ന മേടക്കൂറുകാർക്ക് ഈ മാസം വരുമാനം വർദ്ധിക്കുകയും നിക്ഷേപങ്ങളിൽ പദ്ധതിയിടുവാനുള്ള ഇവർക്ക് സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. സാമ്പത്തികമായ സമയം ഇവർക്ക് വളരെയധികം അനുകൂലമാണ്. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രണയജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ജോലിയിൽ സ്ഥാനമാറ്റമോ ഉയർച്ചയോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ ഈ സമയം കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടതായുണ്ട്. ദാമ്പത്യത്തിൽ ചില അസ്വസ്ഥതകൾ നേരിട്ടേക്കാം. പങ്കാളിത്ത സംരംഭത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി ചില നേട്ടങ്ങൾ കാണാം. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ അവസ്ഥയാണ്. അടുത്തതായി ഇടവക്കൂറാണ്, കാർത്തിക അവസാന മുക്കാൽ ഭാഗം. രോഹിണി, മകയിരമാദ്യം, ആദ്യ പകുതി എന്നീ രാശിയിൽപ്പെട്ട ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങൾ നീങ്ങും. പുതിയ വരുമാന മാർഗങ്ങൾ ഇവരെ തേടിയെത്തുന്നതായിരിക്കും. കച്ചവടത്തിൽ നല്ല ലാഭം ഇവർക്ക് നേടാൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെയധികം നല്ലതാണ്. ഔദ്യോഗിക ജീവിതത്തിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ആശയങ്ങൾ ഉപയോഗിച്ച് സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കുവാൻ സാധിക്കും. കുടുംബജീവിതം പൊതുവിൽ സന്തോഷകരമായിരിക്കും. പുതിയ അതിഥികൾ വീട്ടിലേക്ക് വരാം, അതായത് സന്താന ഭാഗ്യം പോലുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രകൾക്കുള്ള യോഗവും ഈ കാലയളവിൽ ഇവർക്ക് അനുഭവവേദ്യം ആകുന്നതായിരിക്കും. അടുത്തതായി മിഥുനക്കൂറാണ്, മകയിരം രണ്ടാം പകുതി, അതുപോലെ തന്നെ തിരുവാതിര, പുണർത്തം, ആദ്യ മുക്കാൽ ഭാഗം എന്നിവർക്ക് ഈ മാസം വരുമാനം വർദ്ധിക്കുമെങ്കിലും അതുപോലെ തന്നെ ഗണ്യമായി ചിലവും ഉയർന്നു വരുന്നതായിരിക്കും. കച്ചവടത്തിലുള്ളവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പലവിധമായ വെല്ലുവിളികൾ നേരിടേണ്ട അവസ്ഥ വരും. കുടുംബത്തിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വകാര്യ ജീവിതത്തിൽ തിരക്ക് വളരെയധികം വർദ്ധിക്കുന്നതായി കാണാം. പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കും. പ്രണയബന്ധമൊക്കെ കൂടുതൽ ശക്തമാകും. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചർമ്മ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും വിഷാദവും വർദ്ധിച്ചേക്കാം. ഇത് കുറയ്ക്കാനായി സ്ഥിരമായ ജപം, അതുപോലെ തന്നെ മെഡിറ്റേഷൻ എന്നിവയൊക്കെ ശീലമാക്കുക. അടുത്തതായി കർക്കിടകക്കൂറാണ്, പുണർത്തം അവസാന കാൽഭാഗം. പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി സമയം നല്ലതാണ്. ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ജോലിയിൽ കഠിനാധ്വാനം ഇവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും.
എന്നാൽ ഓഹരിയിലോ ഷെയർ മാർക്കറ്റിലോ ഒക്കെ നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് നഷ്ടത്തിനുള്ള സാധ്യത കൂടുതലാണ്. അനാവശ്യമായ ചിലവുകൾ ഉയർന്നു വന്നേക്കാം. അതുപോലെ തന്നെ വളരെയധികം ഉത്തരവാദിത്വങ്ങൾ നിങ്ങളുടെ ചുമലിലേക്ക് വന്നേക്കാം. ജീവിതത്തിൽ തിരക്ക് വളരെയധികം കൂടുന്നതായിരിക്കും. സ്വന്തമായി ഒരു സംരംഭം ആരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബജീവിതം, സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവ വർദ്ധിക്കുന്നത് കാണാൻ സാധിക്കും. പ്രണയബന്ധങ്ങളിൽ വെല്ലുവിളികൾ നേരിടേണ്ടതായി വരും. ആരോഗ്യകാര്യങ്ങളിൽ അതീവമായ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അടുത്തതായി ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം, ആദ്യകാൽഭാഗം എന്നിവയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായ മെച്ചമുണ്ടാകും. വരുമാനം ഇവർക്ക് കൂടുന്നതായിരിക്കും. ലോണൊക്കെ എഴുതവർക്ക് തിരിച്ചടയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കും. ജോലിക്കാർക്ക് ശമ്പള വർധനയ്ക്കോ പ്രമോഷനോ ഉള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഭാഗ്യം ഇവരോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ച ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെയധികം നേട്ടത്തിനും അത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അവിവാഹിതരായവർക്ക് വിവാഹാലോചനകൾ വരാം. മംഗളകർമ്മങ്ങൾ ഗൃഹത്തിൽ നടക്കാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ബിസിനസ് കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ സമയമാണ്. എതിരാളികളെയൊക്കെ പരാജയപ്പെടുത്തുവാൻ ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും പ്രണയജീവിതവും അത്ര സുഖകരമായിരിക്കുകയില്ല. സംയമനത്തോടെ മുൻപോട്ട് പോവുക. അടുത്തതായി കന്നിക്കൂറാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ഉയർച്ച കാണാമെങ്കിലും ചെലവ് വർദ്ധിക്കുന്നതായി കാണാൻ സാധിക്കും. വായ്പ തിരിച്ചടയ്ക്കേണ്ടതിൽ സമ്മർദ്ദം ഉണ്ടാകും. എന്നാൽ ചിട്ടി പോലുള്ള കാര്യങ്ങൾ അഥവാ ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രവർത്തന മേഖലയിൽ നിന്നും ഇവർക്ക് വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ് യാത്രകൾ ഫലപ്രദമാകുന്നതായിരിക്കും. വാണിജ്യം, വ്യവസായം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഇവർക്ക് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. മാതാപിതാക്കളുമായി വാക്കുതർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. ബന്ധം വഷളാകുവാൻ ഇത് കാരണമാകുന്നതായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ ചില പൊരുത്തക്കേടുകൾ സാധ്യമാകും. ആരോഗ്യം വളരെയധികം ദുർബലമാകും. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അടുത്തതായി തുലാക്കൂറാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം, ആദ്യമുക്കാൽ ഭാഗം എന്നിവയിൽപ്പെട്ട തുലാക്കൂറുകാർക്ക് ഈ മാസം സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകൾ വന്നുഭവിക്കാം. ചെലവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതായി കാണാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനുള്ള പദ്ധതികൾ ആവശ്യമാണ്. ജോലിയിൽ സുഖകരമല്ലാത്ത അവസ്ഥകൾ വന്നുഭവിക്കാം. ബിസിനസ് പ്രവർത്തനങ്ങൾ മുന്നേറുമെങ്കിലും പലവിധമായ തടസ്സങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ സ്വന്തം ശക്തിയിലും ആത്മവിശ്വാസം എന്നിവയിലും നിങ്ങൾക്ക് ഒരു ഉണർവുണ്ടാകുന്നതായിരിക്കും. കാർഷിക കാര്യങ്ങൾ അഥവാ ക്ഷീര ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെയധികം നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പ്രണയജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല. ദാമ്പത്യ ബന്ധത്തിൽ അസ്വസ്ഥതകൾ വന്നുഭവിക്കാം. അത് തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കാം. ഈ തെറ്റിദ്ധാരണകൾ നീക്കി മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഇവർക്ക് വരാം. അതിനാൽ തന്നെ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തതായി വൃശ്ചിക കൂറാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഈ മാസം ഇവർക്ക് സാമ്പത്തികമായി വളരെയധികം ഭദ്രത ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് നല്ല അവസരങ്ങൾ
വന്നു ചേരുന്നതായിരിക്കും. പങ്കാളിത്ത ബിസിനസ് നടത്തുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. കുടുംബജീവിതം പൊതുവിൽ സന്തോഷകരമായിരിക്കും. മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ പല മംഗളകർമ്മങ്ങളും നടക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പല വെല്ലുവിളികളും ഇവർക്ക് നേരിടേണ്ടതായി വരും. ദീർഘദൂര യാത്രകൾക്ക് സാധ്യതയുണ്ട്. അനാവശ്യമായ സംസാരം നിയന്ത്രിക്കുക. ആരോഗ്യം മികച്ചതായിരിക്കും. അടുത്തതായി ധനുക്കൂറാണ്. മൂലം പൂരാടം, ഉത്രാടം, ആദ്യകാൽഭാഗം എന്നിവയിൽപ്പെട്ട ധനുക്കൂറുകാർക്ക് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത ആവശ്യമാണ്. ഔദ്യോഗിക ജീവിതത്തിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കും. കുടുംബ ബിസിനസ് വളർച്ച പ്രാപിക്കും. സഹപ്രവർത്തകരുമായി വഴക്കിടേണ്ട അവസ്ഥ വന്നുഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം ലഭിക്കും. വീട്ടിൽ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം വന്നുചേരും. ഒരു യാത്രയ്ക്ക് പദ്ധതിയിടുവാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. പ്രണയബന്ധത്തിൽ പല അസ്വസ്ഥതകളും വന്നുഭവിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതായുണ്ട്. അടുത്തതായി മകരക്കൂറാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയിൽപ്പെട്ട മകരക്കൂറുകാർക്ക് ഈ മാസം സാമ്പത്തികമായി ചില കഷ്ടങ്ങൾ നേരിടേണ്ടി വരും. പണവരവ് മുടങ്ങിയേക്കാം. ചെലവുകൾ ക്രമാതീതമായി വർദ്ധിക്കും. ഔദ്യോഗികമായ ഉയർച്ചകൾക്ക് എന്നാൽ സാധ്യതയുണ്ട്. കച്ചവടക്കാർക്ക് സമയം അനുകൂലമായിരിക്കും. ഇവരുടെ കഠിനാധ്വാനം ഗുണം ചെയ്യുന്നതായിരിക്കും. യാത്രകൾക്കും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. കുടുംബാംഗങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കേണ്ടതായി വരും. ദാമ്പത്യ ബന്ധത്തിൽ പൊരുത്തക്കേടുകൾ വന്നുഭവിക്കാം. തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. കുംഭക്കൂറ്, അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യമുക്കാൽ ഇവയിൽപ്പെട്ട കുംഭക്കൂറുകാർക്ക് ഈ മാസം ചിലവുകൾ വളരെയധികം വർദ്ധിക്കുന്നതായി കാണാൻ സാധിക്കും. എന്നാൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യവും അതുപോലെ തന്നെ ഈശ്വരാധീനവും ഇവർക്കൊപ്പം ഉണ്ടായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ഇവർക്ക് പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. ജോലി സംബന്ധമായുള്ള ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മത്സരം നേരിടേണ്ടതായി വരും. ചെറിയ ചെറിയ വീഴ്ചകൾ പോലും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികൾ കഠിനാധ്വാനം ചെയ്യേണ്ട അവസ്ഥ സംജാതമാകാം. കുടുംബജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ സാധ്യമാകുന്നതായിരിക്കും. വിദേശയാത്രയ്ക്ക് പദ്ധതികൾ ആസൂത്രണം ചെയ്യും. പങ്കാളിയുമായി പിരിഞ്ഞിരിക്കുവാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ശാരീരികമായ പല അസ്വസ്ഥതകളും രോഗങ്ങളും വന്നുഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അവസാനമായി മീനക്കൂറാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഈ മാസം വിദേശ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കരാറുകൾ വഴി പ്രയോജനം ലഭിക്കും. പഴയ നിക്ഷേപങ്ങൾ ഗുണം ചെയ്യും. ബിസിനസ്സിൽ ഉയർച്ച പ്രാപിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും പ്രയോജനമുണ്ടാകും. പങ്കാളിത്ത സംരംഭങ്ങളിൽ നിന്നും നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ജോലിയിൽ പരിശ്രമത്തിലൂടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം പ്രാപ്യമാകും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ശക്തമാകും. ഏകാന്തത ഇവർക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. പല മുൻ പദ്ധതികളിൽ നിന്നും ഇവർക്ക് അസാമാന്യമായ നേട്ടം ഈ മാസം ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യബന്ധം ഗുണദോഷ സമ്മിശ്രമായിരിക്കും.
ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുവാനും മറക്കാതിരിക്കുക. പുതിയൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.